കോവിഡിൽ നിന്ന് മോചനം എപ്പോഴെന്ന് അറിയില്ല ധീരമായി മുന്നോട്ട് പോകണമെന്ന് പ്രധാനമന്ത്രി കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം രാജ്യം കോവിഡിന്റെ പിടിയിൽ നിന്ന് എന്ന് മോചനം നേടുമെന്ന് വ്യക്തമല്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ ധീരമായി നിലനിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു കുടിയേറ്റ തൊഴിലാളികൾക്കുള്ള യു പി സർക്കാരിന്റെ തൊഴിൽ പദ്ധതി ആത്മനിർഭർ യു പി റോസ്ഗാർ യോജന ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കോവിഡ് പ്രതിരോധത്തിൽ യു പി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു യൂറോപ്യൻ രാജ്യങ്ങളെക്കാൾ മികച്ച രീതിയിൽ ഉത്തർപ്രദേശ് കോവിഡ് പ്രതിരോധം നടത്തുന്നുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു മാസ്കുകളും പ്രതിരോധ പ്രവർത്തനങ്ങളും ജനങ്ങളെല്ലാം കൃത്യമായി പാലിക്കണമെന്നും ഗരീബ് കല്യാൺ റോസ്ഗാർ യോജന രാജ്യത്തെ സ്വയം പര്യാപ്തമാക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു വിവിധ സംസ്ഥാനങ്ങളിൽ തിരിച്ചെത്തിയ യു പിയിലെ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ആത്മനിർഭർ യു പി റോസ്ഗാർ യോജന പദ്ധതി 31 ജില്ലകളിലായി 1.25 കോടി തൊഴിലാളികൾക്ക് 5 ദിവസത്തെ പ്രചാരണത്തിലൂടെ നേട്ടമുണ്ടാക്കാനാവും പദ്ധതിയുടെ ഭാഗമായി 5000 തൊഴിലാളികൾക്ക് ഉപകരണങ്ങളും മറ്റും വിതരണം ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട് വിജ്ഞാപനം പുറത്തിറക്കി സിബിഎസ്ഇ പരീക്ഷാ വിജ്ഞാപനം പുറത്തിറക്കി ജൂലൈ 15-നകം 10-12 ക്ലാസുകളിലെ ഫലം പ്രസിദ്ധീകരിക്കും സിബിഎസ്ഇയുടെ റദ്ദാക്കിയ പരീക്ഷകളുടെ മാർക്ക് എങ്ങനെ നിശ്ചയിക്കുമെന്ന വിഷയത്തിൽ സുപ്രീംകോടതി മാർഗരേഖയും പുറത്തിറക്കി 3-ൽ കൂടുതൽ പരീക്ഷ എഴുതിയാൽ 3 വിഷയങ്ങളിൽ കൂടിയ മാർക്ക് റദ്ദാക്കിയ പരീക്ഷകൾക്ക് നൽകണം 3 പരീക്ഷ മാത്രമെങ്കിൽ 2 പരീക്ഷകളിലെ മാർക്ക് പരിഗണിക്കും 2-ൽ കുറവെങ്കിൽ എഴുതിയ പരീക്ഷകളും ഇന്റേണൽ മാർക്കും പരിഗണിക്കും മാർക്ക് മെച്ചപ്പെടുത്താൻ വീണ്ടും പരീക്ഷ എഴുതാനും അവസരം നൽകും വിജ്ഞാപനം സമഗ്രമെന്ന് സുപ്രീംകോടതി വിലയിരുത്തി ജസ്റ്റിസ് എ എൻ ഖാൽവിക്കർ അധ്യക്ഷനായ 3-അംഗ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത് പരീക്ഷ റദ്ദാക്കിയ വിഷയങ്ങളുടെ മുൻകാല പരീക്ഷകളുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ മാർക്ക് നിശ്ചയിക്കുമെന്ന് ഇന്നലെ കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു ഇതിന് കൃത്യമായ മാനദണ്ഡം വേണമെന്നും കോടതി ഇന്നലെ പറഞ്ഞിരുന്നു ബ്ലാക്ക്മെയിലിംഗ് കേസിലെ പ്രതി കീഴടങ്ങി നടി ഷംന ഖാസിം ബ്ലാക്ക്മെയിലിംഗ് കേസിലെ പ്രതി അബ്ദുൾ സലാം കോടതിയിൽ കീഴടങ്ങി എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് പ്രതി കീഴടങ്ങിയത് വിവാഹ ആലോചനയ്ക്കാണ് ഷംന ഖാസിമിന്റെ വീട്ടിലെത്തിയതെന്ന് പ്രതി പറഞ്ഞു സാമൂഹിക പശ്ചാത്തലം ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ഷംന വിവാഹത്തിൽ നിന്ന് പിന്മാറിയതെന്നും പ്രതി ഷംന ഖാസിം ബ്ലാക്ക്മെയിലിംഗ് കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന് ഐ ജി വിജയ് സാക്രയും വ്യക്തമാക്കി 5 ജില്ലകളിൽ അതിശക്ത മഴയ്ക്ക് സാധ്യത സംസ്ഥാനത്തെ 5 ജില്ലകളിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ആയിരിക്കും തിരുവനന്തപുരം ഇടുക്കി തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് കേരള തീരത്ത് 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റുവീശാൻ സാധ്യതയുള്ളതിനാൽ മീൻപിടിക്കാൻ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പ് കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിലും മത്സ്യബന്ധനത്തിനായി പോകരുതെന്നാണ് നിർദ്ദേശം നാളെ വരെ തെക്ക് കിഴക്കൻ അറബിക്കടൽ ലക്ഷദ്വീപ് പ്രദേശം കേരള കർണാടക തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കപ്പെട്ട ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത് സർക്കാർ സംവിധാനങ്ങളും പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണം അതേസമയം കാലവർഷം 3 ആഴ്ച പിന്നിട്ടപ്പോൾ സംസ്ഥാനത്ത് 10% മഴ കുറഞ്ഞതായുള്ള കണക്കുകൾ പുറത്ത് 6 ജില്ലകളിൽ ശരാശരിയിലും കുറവ് മഴയാണ് ലഭിച്ചത് ആരുണ്ട് തടയാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെയും ഫിലിം ചേംബറിനെയും പരോക്ഷമായി വിമർശിച്ച സംവിധായകൻ ലിജോ ജോസ് പല്ലിശ്ശേരി ജോലി ചെയ്യരുതെന്ന് ആരും പറയരുതെന്നും കലാകാരന്മാരുടെ ആത്മാഭിമാനം ചോദ്യം ചെയ്യരുതെന്നും ലിജോ ജോസ് പല്ലിശ്ശേരി പറഞ്ഞു ഇന്നു മുതൽ താൻ സ്വതന്ത്ര സംവിധായകനാണ് ഇഷ്ടമുള്ള പ്ലാറ്റ്ഫോമിൽ സിനിമ പ്രദർശിപ്പിക്കുമെന്നും ലിജോ ജോസ് പല്ലിശ്ശേരി വ്യക്തമാക്കി സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ പുതിയ സിനിമയുടെ പോസ്റ്റർ ലിജോ പുറത്തുവിട്ടിരുന്നു എ എന്നാണ് സിനിമയുടെ പേര് ജൂലൈ 1 ചിത്രീകരണം ആരംഭിക്കുമെന്നും ലിജോ ഫേസ്ബുക്ക് അക്കൌണ്ടിലൂടെ അറിയിച്ചിരുന്നു മറ്റു വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല കഴിഞ്ഞ ദിവസം ഞാനൊരു സിനിമ പിടിക്കാൻ പോകുക ആരാടാ തടയാൻ എന്ന ലിജോയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ചർച്ചയായിരുന്നു പുതിയ സിനിമകളുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിനെ സംബന്ധിച്ച് മലയാളി സിനിമയിൽ തർക്കം നിലനിൽക്കുമ്പോൾ ആണ് ലിജോയുടെ ഫേസ്ബുക്ക് പോസ്റ്റും സിനിമാ പ്രഖ്യാപനവും എന്നതും ശ്രദ്ധേയം പുതിയ അറിയിപ്പുണ്ടാകുന്നതുവരെ പുതിയ സിനിമകളുടെ ചിത്രീകരണം തുടങ്ങരുതെന്ന് നിർമ്മാതാക്കളുടെ സംഘടന ആവശ്യപ്പെട്ടിരുന്നു എന്നാൽ ഹാഗർ എന്ന സിനിമ പ്രഖ്യാപിച്ച് ആഷിഖ് അബുവും ഫഹദ് ഫാസിൽ സിനിമ പ്രഖ്യാപിച്ച് മഹേഷ് നാരായണനും രംഗത്തെത്തി പിന്നാലെയാണ് ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ പുതിയ സിനിമ പ്രഖ്യാപിച്ചത് പുതിയ സിനിമകളുടെ ചിത്രീകരണത്തിന് തടസ്സമില്ലെന്നും എന്നാൽ നിലവിൽ റിലീസ് മുടങ്ങിയ ചിത്രങ്ങളുടെ റിലീസിന് ശേഷം മതി പുതിയ ചിത്രങ്ങളുടെ റിലീസ് എന്നുമാണ് ഫെഫ്കയുടെ നിലപാട് കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു 1 മണിക്കൂർ ശേഷം പ്രധാന വാർത്തകൾ കാണാം നമസ്കാരം